യേശു തൻ്റെ രണ്ടാം ആഗമനത്തെപ്പറ്റി പഠിപ്പിക്കുകയായിരുന്നു. എന്നാണ് ആ രണ്ടാം വരവ് എന്ന് ആർക്കും തന്നെ നിശ്ചയമില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24:36 നാം ഇപ്രകാരം വായിക്കുന്നു: ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രനു പോലുമോ അറിഞ്ഞുകൂടാ. ആയതിനാൽ ഈ ഉപമ നമ്മെ നയിക്കുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകളാണ്. ഈ ഉപമയിലെ യജമാനൻ യേശുവും സേവകർ അവൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന വിശ്വാസികളും കേൾക്കുന്നവൻ്റെ മനോഗതമനുസരിച്ച് യേശുവിൻ്റെ തിരിച്ചുവരവ് ഒരു മുന്നറിയിപ്പായും അതേസമയം ഒരു വാഗ്ദാനവുമായി കരുതാം. അവൻ്റെ വരവിനായി ഒരുക്കമുള്ളവരാണോ നാം എന്നതാണ് പ്രധാനം. ഇന്നത്തെ സുവിശേഷം നമ്മെ രണ്ട് തരത്തിലുള്ള സേവകരെ പരിചയപ്പെടുത്തുന്നു: ഒരുക്കമുള്ള ഒരു സേവകനും യജമാനൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാത്ത മറ്റൊരു സേവകനും. നല്ലവനായ സേവകൻ നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒന്ന്, നല്ലവനായ സേവകൻ വിശ്വസ്തനായിരിക്കും. അവൻ തൻ്റെ യജമാനൻ തിരികെ വരുമെന്ന് വിശ്വസിക്കുന്നു. യജമാനൻ തിരികെ എപ്പോൾ വരുമെന്ന് അറിയില്ല എങ്കിലും അവൻ തന്നെ ഏൽപ്പിച്ച കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നു. അത് അവൻ്റെ അനുസരണത്തെ സൂചിപ്പിക്കുന്നു. രണ്ട്, നല്ലവനായ സേവകൻ തൻ്റെ യജമാനൻ്റെ വരവിനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അവനെ ഏൽപ്പിച്ച കാര്യങ്ങൾ നേർമയോടെ പാലിച്ചതിനാൽ അവൻ ശ്രദ്ധിക്കപ്പെടുന്നു, അവൻ അനുഗ്രഹിക്കപ്പെടുന്നു. 46 നാം ഇപ്രകാരം വായിക്കുന്നു: യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. യജമാനൻ വന്ന് ചോദിച്ചാൽ ഏൽപ്പിച്ചതിൻ്റെ കണക്ക് ബോധിപ്പിക്കാൻ അവൻ തയ്യാറാണെന്ന് ചുരുക്കം. നമുക്ക് ചിന്തിക്കാം, ഇന്ന് യേശു നമ്മുടെ അരികിലേക്ക് വന്നാൽ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ കണക്ക് ചോദിച്ചാൽ അത് ബോധിപ്പിക്കാൻ നാം തയ്യാറാണോ? 3, നല്ലവനായ സേവകന് പ്രതിഫലം ലഭിക്കും. 47 നാം ഇപ്രകാരം വായിക്കുന്നു: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, യജമാനൻ അവനെ തൻ്റെ വസ്തുക്കളുടെയെല്ലാം മേൽനോട്ടക്കാരനായി നിയമിക്കും. ഇത് നല്ലവനായ സേവകന് യേശു നൽകുന്ന പ്രതിഫലമാണ്. ചുരുക്കത്തിൽ, നല്ലവനായ സേവകൻ സ്വർഗത്തിലേക്ക് കണ്ണുനട്ടിരിക്കുന്നവനാണ്. അവൻ തൻ്റെ യജമാനനായ യേശുവിൻ്റെ വാക്കുകൾ പാലിച്ച് സ്വർഗീയ പ്രതിഫലത്തിനായി പാർത്തിരിക്കുന്നു. ക്ഷണികമായ പ്രവണതകളിൽ അവൻ മുഴുകുന്നില്ല, കാരണം അവൻ വിളിച്ചവനോട് അനുസരണയുള്ളവനാണ്, തന്നെ ഏൽപ്പിച്ച ജോലികളിൽ വിശ്വസ്തനുമാണ്. ഇനി ദുഷ്ടനായ ഭൃത്യനെ പറ്റി നോക്കാം. അവൻ നൽകുന്ന മുന്നറിയിപ്പുകളെ പറ്റി ചിന്തിക്കാം. 1, ദുഷ്ടനായ ഭൃത്യൻ അവിശ്വസ്തനാണ്. അവൻ തൻ്റെ യജമാനൻ ഒപ്പമില്ലെന്ന് മനസ്സിലാക്കി ആ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുന്നവനാണ്. ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ പോലും അവൻ വിശ്വസ്തത കാണിക്കുന്നില്ല. ഒപ്പം തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ പോലും അധിക്ഷേപിക്കാൻ അവൻ മുതിരുന്നു. എന്നാൽ ദുഷ്ടനായ ഭൃത്യൻ എൻ്റെ യജമാനൻ താമസിച്ചേ വരുമെന്ന് പറഞ്ഞ് തൻ്റെ സഹഭൃത്യന്മാരെ മർദ്ദിക്കുവാനും മദ്യപന്മാരുടെ കൂടെ ഭക്ഷിക്കുന്നു, പാനം ചെയ്യുന്നു. ഞാൻ നല്ല ഭൃത്യനെന്ന് വാക്കാൽ പറഞ്ഞ് കൂടെയുള്ള സഹോദരന്മാരെ പോലും ഉപദ്രവിക്കാൻ മടി കാണിക്കാത്തവനാണ് അവൻ എന്ന് ചുരുക്കം. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. യോഹന്നാൻ്റെ 1:4-20. ദുഷ്ടനായ ഭൃത്യൻ തൻ്റെ യജമാനൻ്റെ തിരിച്ചുവരവിന് തയ്യാറാകാത്തവനായിരിക്കും. പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വരുന്നു. ഓർക്കാം, നല്ലവനായ ഭൃത്യനും തൻ്റെ യജമാനൻ വരുന്ന സമയം അറിയുന്നവനായിരുന്നില്ല. എന്നിരുന്നാലും അവൻ തയ്യാറായിരുന്നു. ഏത് സമയത്ത് യജമാനൻ വന്നാലും അവൻ ഒരുക്കമുള്ളവനായിരുന്നുവെന്ന് ചുരുക്കം. 3, ദുഷ്ടനായ ഭൃത്യൻ ശിക്ഷിക്കപ്പെടും. പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും അറിയാത്ത മണിക്കൂറിലും യജമാനൻ വന്ന് അവനെ ശിക്ഷിക്കുകയും കപടനാട്ടിക്കാരുടെ കൂട്ടത്തിൽ തള്ളുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയും ആയിരിക്കും. അവനെ ശിക്ഷിക്കും. ഒരു യജമാനന് തൻ്റെ ഭൃത്യരുടെ മേൽ അവകാശമുണ്ടെന്നിരിക്കെ അവരെ ശിക്ഷിക്കാൻ മടിക്കില്ല എന്ന് ചുരുക്കം. കപടനാട്യക്കാരുടെ കൂട്ടത്തിൽ തള്ളും. കപടനാട്യക്കാരെ,
യേശയ്യ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15:7-9 വാക്യങ്ങൾ. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. അവസാന വിധിയിൽ നടക്കാനിരിക്കുന്നതിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. അവിശ്വസ്തരും അനുസരണയറ്റവർക്കുമുള്ള താക്കീതാണിതെന്ന് ചുരുക്കം. മനുഷ്യപുത്രൻ്റെ രണ്ടാം വരവിൽ ഒരുക്കമുള്ളവരായിരിക്കുവാൻ നമ്മെ ഇത് ഓർമ്മിപ്പിക്കുന്നു. ആയതിനാൽ ഏതു സമയവും അവിടുത്തെ രണ്ടാമത്തെ വരവ് പ്രതീക്ഷിക്കാം. ഒരുക്കമുള്ളവരാണോ എന്നതാണ് പ്രധാനം. അല്ല എങ്കിൽ പാപത്തിൽ നിന്നകന്ന് താമസം കൂടാതെ ഒരുങ്ങാം, അവൻ്റെ വരവിനായി കാത്തിരിക്കാം.